ജില്ലാ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡിസൈൻഡ് വിത്ത് ദ ടച്ച് ഓഫ് ഗോഡ് ചെമ്മനൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേരള ആൻഡ് തമിഴ്നാടു മോൾഡിംഗ് ട്രൂ സിറ്റിസൻസ്. നമസ്കാരം. ജില്ലാ വാർത്തകൾ. മലയാളിയെ വായിക്കാൻ പ്രേരിപ്പിച്ച് ഒരു വായനാ ദിനം കൂടി. അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് മലയാളിയെ നയിച്ച കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കമിട്ട പി എൻ പണിക്കരുടെ ചരമദിനത്തിന്റെ ഭാഗമായാണ് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വായനാവാരം കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നത്. റിപ്പോർട്ട് കാണാം പ്രധാന വാർത്തകൾക്ക് ശേഷം. കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കനുമായി വി മുരളീധരൻ എംപിയുടെ കൂടിക്കാഴ്ച. കേന്ദ്ര സർക്കാർ ഭരണം 4 വർഷം പൂർത്തീകരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. കരിഞ്ചോല ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണത്തിന് ഉന്നതതല സംഘത്തെ നിയോഗിക്കണമെന്ന് യു ഡി എഫ് ജില്ലാ കമ്മിറ്റി. മുഖ്യമന്ത്രി സ്ഥലം സന്ദർശിക്കണമെന്നും യു ഡി എഫ്. കേരളത്തിലെ ശക്തമായ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് എം കെ രാഘവൻ എം പി. ജൂൺ 19 ലോക വായനാ ദിനം. സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ജില്ലാതല വാരാചരണ പരിപാടികൾ. വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്ര സർക്കാർ 4 വർഷം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ വി മുരളീധരൻ എം പി കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തി. സർക്കാർ 4 വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി മാത്രമാണ് ഈ കൂടിക്കാഴ്ചയെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായോ രാഷ്ട്രീയ സാഹചര്യവുമായോ ഇതിന് യാതൊരു ബന്ധവുമില്ലെന്ന് വി മുരളീധരൻ എം പി പറഞ്ഞു. കേന്ദ്ര സർക്കാർ 4 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് രാജ്യവ്യാപകമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ എംഎൽഎമാരും എം പിമാരും പ്രമുഖരായ വ്യക്തിത്വങ്ങളെ കാണുകയും സർക്കാരിന്റെ 4 വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ധരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് വി മുരളീധരൻ എം പി കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തിയത്. കോഴിക്കോട് ബിഷപ്പ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ കേന്ദ്ര സർക്കാർ ഭരണത്തിന്റെ 4 വർഷക്കാലത്തെ വികസന കുതിപ്പിന്റെ അവലോകനമടങ്ങിയ പുസ്തകം വി മുരളീധരൻ ബിഷപ്പിന് കൈമാറി. 4 വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി മാത്രമാണ് ഈ കൂടിക്കാഴ്ചയെന്നും ഇതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായോ രാഷ്ട്രീയ സാഹചര്യവുമായി യാതൊരു ബന്ധവുമില്ലെന്നും വി മുരളീധരൻ പറഞ്ഞു. രാഷ്ട്രീയവും മതവും തമ്മിൽ കൂട്ടിച്ചേർക്കരുതെന്നും അതേസമയം സമൂഹത്തിൽ ഉന്നത തലത്തിൽ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളെ കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം എല്ലാ പാർട്ടികൾക്കുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യവ്യാപകമായിട്ട് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും എംഎൽഎമാരും എംപിമാരും ഈ ഒരു പ്രവർത്തനത്തിൽ ആണ് മുഴുകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സന്ദർശനം. അതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ടോ രാഷ്ട്രീയ സാഹചര്യങ്ങളുമായിട്ടോ ഒരു ബന്ധമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരമൊരു പരിപാടി അഭിനന്ദനാർഹമാണെന്നും പാർട്ടിയില്ലാത്ത ഞങ്ങൾക്ക് എല്ലാ രാഷ്ട്രീയക്കാരുമായി നല്ലൊരു സൗഹൃദമുണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. നല്ലൊരു പരിപാടിയായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. കാരണം നല്ല ബന്ധങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് നല്ല കാര്യമാണ്. ഏത് പാർട്ടിയായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാർട്ടി ഇല്ല. വാസ്തവത്തിൽ എല്ലാ പാർട്ടികളും നമ്മൾ സമദൂര സിദ്ധാന്തം അതാണ്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ എല്ലാ പാർട്ടികളുള്ള നേതാക്കളുമായിട്ടും നല്ല ബന്ധം പുലർത്തുക എന്നുള്ളത് നമ്മളുടെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള പരിപാടിയാണ്. ഒരു ഗവൺമെന്റിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം തെറ്റാണെന്നോ ചീത്തയാണെന്നോ നമുക്ക് പറയാൻ സാധിക്കും. ഫാദർ എ ഡി മാത്യു, ഫാദർ അർജുൻ എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കുചേർന്നു. കരിഞ്ചോലമല ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണത്തിന് ഉന്നതതല സംഘത്തെ നിയോഗിക്കണമെന്നും മതിയായ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും യു ഡി എഫ് ഭാരവാഹികൾ. സമീപകാലത്ത് മലബാർ കണ്ട ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചിട്ടും മുഖ്യമന്ത്രി ഇതേവരെ പ്രദേശം സന്ദർശിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അവർ ആരോപിച്ചു. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ മുന്നോട്ട് വന്ന സന്നദ്ധ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും ജനനേതാക്കന്മാരെയും
അതുപോലെ ജില്ലാ ഭരണകൂടത്തെയും ഒക്കെ ഏറെ അഭിനന്ദനം അറിയിക്കുന്ന ആൾക്കാരാണ്. സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇവിടെ എത്താൻ ഈ ദുരന്തത്തിന്റെ ആഘാതം മനസ്സിലാക്കിക്കൊണ്ട് ദുരിതമനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും അവർക്ക് പരിരക്ഷ ഉറപ്പു നൽകുന്ന ഒരു സമീപനം സ്വീകരിക്കാനും തയ്യാറാകാത്തത് തികച്ചും ഖേദകരമാണ്. ഈ ദുരന്തത്തിൽ പെട്ടവർക്ക് ആശ്വാസം പകരാൻ പ്രത്യേക പാക്കേജ് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. കട്ടിപ്പാറ കരിഞ്ചോലമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുനരധിവാസത്തെക്കുറിച്ചോ പാക്കേജുകളെക്കുറിച്ചോ ആലോചിക്കാൻ തയ്യാറാവാത്ത സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക തീർത്തും അപര്യാപ്തമാണെന്നും സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് 6 ലക്ഷവും വീട് നഷ്ടപ്പെട്ടവർക്ക് 4 ലക്ഷവും എന്നത് ഇരകളോടുള്ള അവജ്ഞതയാണെന്നും ഉപാധികളില്ലാതെ സ്ഥലവും വീടും നൽകി പുനരധിവസിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് UDF ഭാരവാഹികൾ പറഞ്ഞു. ദുരിതബാധിതരുടെ കുടുംബങ്ങൾക്ക് 25 ലക്ഷം രൂപ വീതം സാമ്പത്തിക സഹായവും കൃഷിഭൂമിയും വീടും നിർമ്മിച്ച് നൽകാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും മനുഷ്യനിർമ്മിതമായ മഹാദുരന്തത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിനു മുമ്പിലെത്തിക്കാൻ നിയമപരമായ പോരാട്ടങ്ങൾ നടത്തുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ UDF ചെയർമാൻ അഡ്വക്കേറ്റ് പി ശങ്കരൻ, UDF കൺവീനർ MA റസാഖ് മാസ്റ്റർ, ഉമ്മർ പാണ്ഡികശാല, KK നാരായണൻ, സി വീരാൻകുട്ടി, ബാബു എന്നിവർ സംബന്ധിച്ചു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. കോഴിക്കോട് BM ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം കവി PP ശ്രീധരൻ ഉണ്ണി നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും PN പണിക്കരുടെ ചരമദിനമായ June 19 മുതൽ IV ദാസിന്റെ ജന്മദിനമായ July 7 വരെയുള്ള ദിവസങ്ങളിൽ വായനാ പക്ഷാചരണമായി ആചരിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗ്രന്ഥശാലകളെയും സ്കൂൾ ലൈബ്രറികളെയും ഇതര സാംസ്കാരിക സ്ഥാപനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഒരു സംയുക്ത സമിതി രൂപീകരിച്ച് ജില്ലാതലത്തിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കോഴിക്കോട് BM ഹയർ സെക്കൻഡറി സ്കൂളിൽ കവി PP ശ്രീധരണ്ണി നിർവഹിച്ചു. വായന എന്നത് ഒരു നല്ല സംസ്കാരത്തിന്റെ അടിത്തറയാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഓരോ വായനയും ബുദ്ധിയെയാണ് വികസിപ്പിക്കുന്നത്, ഓരോ വായനയും നിങ്ങളുടെ സർഗ പ്രക്രിയയാണ് വികസിപ്പിക്കുന്നത് എന്ന് നമ്മൾ സാധാരണ പറയും. ഇവിടെ മനോഹരമായി കവിതകൾ ആലപിക്കപ്പെടുന്നുണ്ട് എന്ന് ഹെഡ് മിസ്ട്രസ് നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ അത് നിങ്ങളുടെ ഒരു സർഗ പ്രക്രിയയാണ്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു ഒരു വിഹിസ്ഫുരണമാണ്. ഇവിടെ കഥകൾ അവതരിപ്പിക്കുന്നു, ഇവിടെ നാടോടിപ്പാട്ടുകൾ അവതരിപ്പിക്കുന്നു, ഇതൊക്കെ മറ്റൊരു രീതിയിലുള്ള വായനയാണ്. ആ വായന എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളുക എന്നുള്ളത്, അറിഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളുമ്പോഴാണ് വാർത്തകത്തിൽ നമ്മൾ വായന എന്നത് വായന എന്ന യഥാർത്ഥമായ അർത്ഥത്തിൽ അതിനെ വിവച്ഛേദിച്ച് കാണും. അപ്പോൾ അറിഞ്ഞുകൊണ്ട് വായിക്കണം എന്ന് സാധാരണ പറയുന്നത് ഒരു ഒരു വാക്കാണെങ്കിൽ പോലും, നമ്മൾ ഒരു പുസ്തകമാണെങ്കിൽ പോലും ആ വായിക്കുന്ന പുസ്തകത്തെ നമ്മൾ അറിയണം. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി K ചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ സുരേഷ് ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ K സുരേഷ് കുമാർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മധുസൂദനൻ, BM സ്കൂൾ കോർപ്പറേറ്റ് മാനേജർ ഡോക്ടർ TI ജെയിംസ്, PP ജയരാജൻ, BM ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ സിസിലി ജോൺ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബസ് സ്റ്റോപ്പ് ലൈബ്രറി കോഴിക്കോട് കോട്ടൂളിയിൽ. കോട്ടൂളി സ്വപ്ന നഗരി റെസിഡൻസ് അസോസിയേഷന്റെയും നാട്ടുകാരുടെയും സംയുക്ത സഹകരണത്തോടെയാണ് വായനയുടെ അനന്ത സാധ്യതകൾ തുറന്നിട്ട് ബസ് സ്റ്റോപ്പ് ലൈബ്രറി യാഥാർത്ഥ്യമാക്കിയത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംരംഭമാണ് കോഴിക്കോട് കോട്ടൂളിയിൽ യാഥാർത്ഥ്യമാക്കിയത്. വിവിധ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ CP ദാമോദരക്കുറുപ്പിന്റെ ഓർമ്മയ്ക്കായാണ് കോട്ടൂളി സ്വപ്ന നഗരി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാട്ടുകാർക്കായി ബസ് സ്റ്റോപ്പ് ലൈബ്രറി സമർപ്പിച്ചത്. തിരക്കേറിയ ജീവിതത്തിനിടയിൽ വായന മറന്നുപോകുന്ന ഇന്നത്തെ സമൂഹത്തിന് വായിക്കണമെന്നൊരു തോന്നലെങ്കിലും ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ലൈബ്രറി. കടുത്ത നിബന്ധനകളോ നിയന്ത്രണങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ആവശ്യക്കാർക്ക് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുവാനും വീട്ടിൽ കൊണ്ടുപോവാനും കഴിയും. കൊണ്ടുപോയ പുസ്തകങ്ങൾ തിരിച്ചെത്തിക്കാൻ കഴിയുമെങ്കിൽ അതിനൊപ്പം മറ്റൊരു പുസ്തകം കൂടെ സംഭാവന നൽകാൻ തയ്യാറായാൽ ഈ കൊച്ചു ബസ് സ്റ്റോപ്പ് ലൈബ്രറി ഒരു നാടിന്റെ തന്നെ രേഖപ്പെടുത്തലാവും. നാട്ടുകാർക്കായി സ്ഥാപിച്ച വായനശാലയായതിനാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും നാടിനു തന്നെയാണ്. 500 പുസ്തകങ്ങളാണ് ഇപ്പോൾ ലൈബ്രറിയിലുള്ളത്. വലിയ മുതൽമുടക്കില്ലാതെ സാധ്യമാവുന്നവർക്ക് വായിച്ചു പഴകിയ പുസ്തകങ്ങളും മറ്റുമായി ലൈബ്രറിക്ക് സംഭാവന ചെയ്യാം. ജനങ്ങളിലെ വായനാശീലം വളർത്തിയെടുക്കുക എന്നത് മാത്രമാണ് ഇത്തരമൊരു ലൈബ്രറി നിർമ്മിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനമായതെന്ന് സ്വപ്ന നഗരി റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മുകുന്ദൻ പറയുന്നു. അത് ഈ ബുക്ക് എടുക്കുന്നതിന് പ്രത്യേക ലൈബ്രറിയനോ അല്ലെങ്കിൽ മെമ്പർഷിപ്പോ ഒന്നും ആവശ്യമില്ല.
ആവശ്യമുള്ള ആളുകൾക്കൂടെ വന്നിട്ട് ഏത് സമയം ബുക്ക് എടുക്കാം, എടുത്ത് ഇവിടുന്ന് വായിക്കാം, ഇല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം വായിച്ചിട്ട് തിരിച്ച് കൊണ്ടുവരികയാണെങ്കിൽ കൊണ്ടുവരാം, ഇല്ലെങ്കിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ ചോദിച്ച് പോകുന്ന ഒരു പ്രശ്നമില്ല. എല്ലാ ആളുകളും വായനാശീലം വളർത്താൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിത് ഉദ്ദേശിക്കുന്നത്. എല്ലാ പേപ്പറുകളും ഇവിടെ ഉണ്ട്, പക്ഷേ ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് പേപ്പറുകൾ കുറവാണ്. ബുക്കുകളും ഞങ്ങൾ കുറച്ച് പുറത്തെടുത്ത് വെച്ചുള്ളൂ. പ്രധാനമായിട്ട് ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, എല്ലാ ആളുകൾക്കും വായനാശീലം വളർത്തിയെടുക്കാം. മലബാർ ഭാഗത്തു നിന്ന് സോഷ്യോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ആദ്യ വ്യക്തി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി, പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിന്റെ എഡിറ്റർ തുടങ്ങിയ നിരവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കൂട്ടുകൂളിക്കാരനായ ഡോക്ടർ സി പി ദാമോദരക്കുറുപ്പിനെ വരും തലമുറയും ഓർക്കണമെന്നും അദ്ദേഹത്തിന്റെ ജീവിതം ഉൾക്കൊള്ളണമെന്നുമുള്ള വലിയൊരു സന്ദേശവും ഈ കൊച്ചു ലൈബ്രറിക്ക് പിന്നിലുണ്ട്. വാർത്തകളിൽ ഒരു ഇടവേള. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ മെഗാ ഫെസ്റ്റിവൽ ഓഫർ, ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ. 100 പേർക്ക് ദുബായ്, മലേഷ്യ ട്രിപ്പ് ആസ്വദിക്കുവാൻ അവസരം. BIS ഹോൾമാർക്ക് 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജ്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, ട്രഡീഷണലി ട്രസ്റ്റഡ് ഫോർ 155 ഇയേഴ്സ്. Nehru Group of Institutions, one of the top rated institutions in India. 20 plus colleges, 80 plus courses, 5 decades of admirable service. Courses offered: law, pharmacy, medical, nursing, engineering, architecture, aviation, MBA, arts and science. Highest number of placements every year. Producing university ranks since inception. Accredited with NAC and ISO certified. Nehru Group of Institutions, Kerala and Tamil Nadu. Molding true citizens. ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ടോ? കല്യാണം ബോറായാൽ എല്ലാവരും ഇങ്ങനെയാ പറയുക. നീ നിന്റെ കല്യാണം ഇങ്ങനെ ആക്കല്ലേ? എന്റെ കല്യാണം എന്താ? നിന്റെ കല്യാണം എങ്ങനെയാവും? എന്റെ കല്യാണം അതൊരു ഉത്സവമായിരിക്കും. നിറങ്ങളും ആഘോഷങ്ങളും നിറഞ്ഞ കളിയും ചിരിയും ആട്ടവും പാട്ടും. ശബ്ദഘോഷങ്ങളും പ്രതീക്ഷകളും തുളുമ്പുന്ന വിശ്വാസവും സ്നേഹവും എന്നേക്കും വാഗ്ദാനം നൽകുന്ന വലിയൊരു ഉത്സവം. എനിക്കും കല്യാണം കഴിക്കണം. പക്ഷെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേ? ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ സെലിബ്രേഷൻ ബ്രൈഡൽ ജ്വല്ലറി ബൈ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വാർത്തകൾ തുടരുന്നു. ഓൾ കേരള ജില്ലാ സഹകരണ ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെയും ഓൾ കേരള ജില്ലാ സഹകരണ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി KDC ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ജീവനക്കാരുടെ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചു. ഉപവാസം MK രാഘവൻ MP ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്കുമായി ബന്ധപ്പെട്ട ഏകപക്ഷീയ നടപടികൾ അവസാനിപ്പിക്കുക, കാലാവധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കരാർ പുതുക്കി നിശ്ചയിക്കുക, അർഹതപ്പെട്ട DA അനുവദിക്കുക, സഹകരണ ജനാധിപത്യം പുനഃസ്ഥാപിക്കുക, ക്ലാസിഫിക്കേഷൻ നോംസ് പ്രകാരമുള്ള അർഹതപ്പെട്ട തസ്തികകൾ അനുവദിക്കുക, PTS പ്രൊമോഷൻ സംവരണം ഉയർത്തുക, ഗ്രാറ്റുവിറ്റി സംബന്ധിച്ച ഹൈക്കോടതി വിധി നടപ്പാക്കുക, ഹയർ ഗ്രേഡ് വ്യവസ്ഥകൾ പരിഷ്കരിക്കുക, അർഹതപ്പെട്ട പ്രൊമോഷനുകൾ അനുവദിക്കുക, ബോണസ് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓൾ കേരള ജില്ലാ സഹകരണ ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെയും ഓൾ കേരള ജില്ലാ സഹകരണ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി KDC ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ജീവനക്കാരുടെ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചു. ഉപവാസം MK രാഘവൻ MP ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ശക്തമായ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും സഹകാരികളുടെയും ജീവനക്കാരുടെയും പ്രതിനിധികളുമായി ചർച്ചയ്ക്ക് തയ്യാറായി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും MK രാഘവൻ MP ആവശ്യപ്പെട്ടു. നമ്മൾ കേരളത്തിലെ എല്ലാ കക്ഷി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതുപ്രസ്ഥാനങ്ങളും പറയുന്നൊരു കാര്യമുണ്ട്, പല ബാങ്കുകളും ലയിപ്പിക്കാൻ തീരുമാനമെടുത്തപ്പോൾ കമേഴ്സ്യൽ ബാങ്കുകൾ ലയനങ്ങൾക്ക് തയ്യാറായപ്പോൾ ആ ലയനമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിശക്തമായി സമരം ചെയ്ത പാരമ്പര്യമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. എന്നാൽ അങ്ങനെ അതിനെതിരെ സമരം ചെയ്യുന്ന നമ്മൾ കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുള്ള ബാങ്കുകൾ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ കേരളം എങ്ങോട്ട് പോകും നമ്മൾ ആലോചിക്കണം. KDC ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ പ്രസിഡന്റ് P പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് KG പങ്കജാഷൻ,
INTUC ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം രാജൻ, കെ സജിത് കുമാർ, എം അബ്ദുൾ റസാഖ്, കെ ലീന, മൂസ പന്തിരങ്കാവ്, ബി സെറീന, പി സുരേഷ്, സി കുമാരൻ, ടി സന്തോഷ് എന്നിവ സംബന്ധിച്ചു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് സമീപം എരഞ്ഞിപ്പാലം റോഡിൽ KTC പെട്രോൾ പമ്പിന് സമീപത്തെ ഡിവൈഡറിൽ കാറിടിച്ച് ഒരാൾ മരിച്ചു. കാർ ഓടിച്ചിരുന്ന വട്ടക്കിണർ സ്വദേശി തമന്ന വില്ലയിൽ KP അഹമ്മദ് താഷിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 12:30 കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് സമീപം എരഞ്ഞിപ്പാലം റോഡിലെ KTC പെട്രോൾ പമ്പിന് സമീപത്തെ ഡിവൈഡറിലേക്ക് കാറിടിച്ചു കയറി ഒരാൾ മരിച്ചു. കാർ ഓടിച്ചിരുന്ന വട്ടക്കിണർ സ്വദേശി തമന്ന വില്ലയിൽ KP അഹമ്മദ് താഷിയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. LLB പൂർത്തിയാക്കി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. പരേതനായ KP ബഷീറിന്റെ മകനാണ് മരണപ്പെട്ട KP അഹമ്മദ് താഷ. എതിർദിശയിൽ നിന്ന് വന്ന വാഹനത്തിന് മാറിക്കൊടുത്തതായിരിക്കാം അപകട കാരണമെന്ന് ബന്ധുവായ KM നിസാർ പറഞ്ഞു. ഇങ്ങനെ പയ്യന് ഇവിടുന്ന് ഇങ്ങനെ ടൗണിലേക്ക് പോവാണ്. അതായത് ബീച്ച് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് അവനൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്. ആ ഹോട്ടൽ നടത്തൽ അവരാരോ ഡ്രോപ്പ് ചെയ്ത് പോവാന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ആ പെട്രോൾ പമ്പിലായിരുന്നു ഒരാൾ ക്രോസ് ചെയ്തെന്നും പറഞ്ഞു കേട്ടു. ഇവിടുന്ന് ഇന്നലെ രാത്രി 12 മണിക്കാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ അത് ക്രോസ് ചെയ്ത് അവരെന്തോ ആ ബൈക്കാരനെ കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്താണോ സംശയമുണ്ട്. പയ്യന് LLB കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. തട്ടിയ ഉടനെ ഇവിടെയുള്ള ജനങ്ങളൊക്കെ ബേബിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബേബിന്ന് ഇന്നാൾ മരിച്ചു. സഹോദരി ഭർത്താവിന്റെ ഇനോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാൻ ഒരു പരിധിവരെ കഴിയുമായിരുന്നെന്നും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതുകൊണ്ട് തന്നെ എയർ ബാഗുകളൊന്നും തന്നെ പ്രവർത്തിച്ചില്ലെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. സംഭവ സ്ഥലത്തു നിന്ന് തന്നെ മരണം സംഭവിച്ചിരുന്നു. ആദ്യം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കും അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. 2017 ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ഏറ്റുവാങ്ങിയ ഗുരുവായൂരപ്പൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സന്ദീപ് പാമ്പള്ളിക്ക് സ്വീകരണം. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ MK മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. 2017 മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ജസരി ഭാഷയിലെ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരവും നേടിയ ഗുരുവായൂരപ്പൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി പാമ്പള്ളിക്ക് കോളേജിന്റെയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. ഗുരുവായൂരപ്പൻ കോളേജ് റിസർച്ച് സെന്റർ ഹാളിൽ നടന്ന പരിപാടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പ്രൊഫസർ ശോഭീന്ദ്രൻ, സെക്രട്ടറി വി സജീവ്, കട്ടിയാട്ട് വേണുഗോപാൽ, കോളേജ് പ്രിൻസിപ്പൽ ടി രാമചന്ദ്രൻ, KV വിനോദ് കുമാർ, പി രവീന്ദ്രൻ, ജോഷി രവി, സരിത പ്രസാദ്, ദീപക് നായർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഓരോ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് തന്നെ ഒരു പ്രശസ്തനായ സിനിമാ പ്രവർത്തകൻ ഈടെ തന്നെ സിനിമയിൽ അഭിനയിച്ച ആളുകളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ. കേരള കൃഷി വകുപ്പ്, മൂടാട് ഗ്രാമപഞ്ചായത്ത്, കാർഷിക കർമ്മസേന എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മുജുകുന്നിൽ ജൈവവള നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. ഗുണനിലവാരമുള്ള ജൈവവളം നിർമ്മിച്ച് കർഷകരിൽ എത്തിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കേരള കൃഷി വകുപ്പ്, മൂടാടി ഗ്രാമപഞ്ചായത്ത്, കാർഷിക കർമ്മസേന എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മുജുകുന്നിൽ ജൈവവള നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. ക്ഷീര കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന ചാണകപ്പൊടി ഉപയോഗിച്ച് കാർഷിക സർവകലാശാലയുടെ രീതിശാസ്ത്രം ഉപയോഗപ്പെടുത്തിയാണ് ജൈവവളം നിർമ്മിക്കുന്നത്. ഗുണനിലവാരമുള്ള ജൈവവളം നിർമ്മിച്ച് കർഷകരിൽ എത്തിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് കൃഷി ഓഫീസർ KV നൌഷാദ് പറഞ്ഞു. 90 കിലോ ചാണകപ്പൊടി 10 കിലോ വേപ്പും പിണ്ണാക്ക് എന്ന അനുപാതത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. 1000 കിലോ വരുന്നതാണ് നമ്മൾ ഒരു ബാച്ച് എന്ന് പറയുന്നത്. ഒരു ബാച്ചിൽ ഒരുമിച്ച് 1000 കിലോ നമ്മൾ ഉൽപ്പാദിപ്പിക്കും. അതിൽ 900 കിലോ ചാണകപ്പൊടി ഉണ്ടാവും, 100 കിലോ വേപ്പും പിണ്ണാക്കുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇത് പ്രത്യേക അനുപാതത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു ഈർപ്പം നിലനിർത്തി അതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ട്രൈക്കോഡർമ കൾച്ചർ 1 കിലോ ചേർക്കുകയാണ്. അങ്ങനെ ചേർത്തതിന് ശേഷം ആ ഈർപ്പം നിലനിൽക്കുന്നതിന് വേണ്ടി ചണച്ചാക്ക് കൊണ്ട് മൂടിയിട്ട് 14 ദിവസം പാകമായതിനു ശേഷമാണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത്. ജനകീയാസൂത്രണത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. 75% സബ്സിഡിയോടുകൂടി ഗുണഭോക്താക്കൾക്ക് നൽകുകയാണ്. ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വളത്തിന് 75% സബ്സിഡിയും പ്രദേശത്തെ മണ്ണ് പരിശോധിച്ച് ആവശ്യമായ അളവിൽ ഗുണനിലവാരമുള്ള ഫോസ്ഫറസ്, എല്ലുപൊടി തുടങ്ങിയവ ചേർത്തുമായിരിക്കും ജൈവവളം നിർമ്മിക്കുക. വാർത്തകളിൽ മറ്റൊരു ഇടവേള.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ മെഗാ ഫെസ്റ്റിവൽ ഓഫർ. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, 100 പേർക്ക് ദുബായ് മലേഷ്യ ട്രിപ്പ് ആസ്വദിക്കുവാൻ അവസരം. ബി ഐ എസ് ഹോൾമാർക്ക് 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജ്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, ട്രഡീഷണലി ട്രസ്റ്റഡ് ഫോർ 155 ഇയേഴ്സ്. ക്യാൻസറിനെ പേടിക്കുന്ന കാലമൊക്കെ പോയി, പക്ഷേ പേടി ക്യാൻസർ ചികിത്സയുടെ ചെലവിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. ഒരു സാധാരണ കുടുംബത്തിന് നട്ടലൊടിക്കും ക്യാൻസർ ചികിത്സ ചെലവ്. പക്ഷേ ഇപ്പോൾ അതിനൊരു വഴിയുണ്ട്. കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. 10,000 രൂപ നിക്ഷേപിക്കുമ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നിക്ഷേപമുള്ള കാലം വരെയും 500,000 രൂപ വരെയുള്ള ക്യാൻസർ ചികിത്സ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാൻസർ ആശുപത്രികളിൽ ഒന്നായ MVR ക്യാൻസർ സെന്റർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സൗജന്യമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9446383311. ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഓഫ് SC ST ഓർഗനൈസേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഓഫ് SC ST ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK വയലായുധൻ മുഖ്യപ്രഭാഷണം നടത്തി. ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഓഫ് SC ST ഓർഗനൈസേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 77-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും പ്രഭാഷണവും നടത്തി. ഇസ്ലാമിക യൂത്ത് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ അഡീഷണൽ ജനറൽ സെക്രട്ടറി രാമദാസ് വേങ്ങേരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK വേലായുധൻ മുഖ്യപ്രഭാഷണം നടത്തി. ഒരു കാലഘട്ടത്തിൽ തൊട്ടുകൂടായ്മയും നടക്കാൻ വയ്യാത്ത അവസ്ഥകൾ, കിണറിൽ നിന്ന് വെള്ളം പോരാത്ത അവസ്ഥകൾ, പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥകൾ, അമ്പലത്തിന്റെ നാലായിരത്ത് പോലും പോകാൻ പറ്റാത്ത അവസ്ഥകൾ, ഇങ്ങനെ ഒരു ചാതുർവർണ്ണീയ വ്യവസ്ഥിതി നടമാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സംസ്ഥാന മഹിളാ പ്രസിഡന്റ് രാധാ ഹരിദാസ്, അംബിക പി സുനിൽ, ബാലൻ പയ്യോളി, നിഷ വെള്ളിപ്പറമ്പ്, ദേവി തലയാട്, വേലായുധൻ, PK ബീനാഗോപാലൻ, പ്രകാശൻ കക്കോടി, PP കുമാരൻ, ബാലകൃഷ്ണൻ കായാലം, GG ഗോപു, TV ബാലൻ പുള്ളാളൂർ എന്നിവർ സംബന്ധിച്ചു. കോഴിക്കോട് കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് റാണി ശിവദാസനെ ആദരിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ നിർവഹിച്ചു. കോഴിക്കോട് കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി അഗതികൾക്ക് ആശ്രയമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന കോഴിക്കോട് ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് റാണി ശിവദാസിനെ ആദരിച്ചു. കോഴിക്കോട് ടൗൺഹാളിൽ നടന്ന ചടങ്ങിൽ മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ റാണി ശിവദാസിനെ ഉപഹാരം നൽകി ആദരിച്ചു. കോഴിക്കോട് കലാസമിതി നമ്മുടെ പഴയ കാലത്തെ വലിയ പ്രഗത്ഭരായിട്ടുള്ള പല ആളുകളും മഹാരഥന്മാരും കൂടി സൃഷ്ടിച്ചതാണ്. അവർ ദീർഘകാലം ഒരുപാട് കാലം ഇതിൻ്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ പിന്നീട് പല ആളുകളും തിക്കോടിയനെ പോലെയുള്ള ആളുകളൊക്കെ നമ്മുടെ കാലയവനികൾക്കുള്ളിൽ മറിഞ്ഞു പോയതോടുകൂടി ഇതിൻ്റെ പ്രവർത്തനം തീരെ നിന്നു പോകാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കുറേ ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് ഇത് വീണ്ടും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം സംഗീതം ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഇതേപോലെയുള്ള നിരവധി കലാസമിതികളുടെ ശക്തമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കൊക്കെ അറിയാം. കാരണം സാധാരണ നിലയിൽ സാധാരണ മനുഷ്യന് നമുക്കറിയാം അവസരങ്ങൾ വളരെ അപൂർവമേ കിട്ടുള്ളൂ. ഇതേപോലെയുള്ള വേദികളാണ് സ്വാഭാവികമായിട്ട് അവർക്ക് പാടാൻ വേണ്ടി ലഭിക്കുന്നത്. കലാസമിതി പ്രസിഡന്റ് ഷാജി സുന്ദർ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ TK ഉമ്മർ, KV പ്രമോദ്, P ശശീന്ദ്രൻ, P സേതുമാധവൻ, കലാസമിതി സെക്രട്ടറി കമലേഷ് കടലുണ്ടി, റൈസ ജഗണനൻ, റാണി ശിവദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ആദരിക്കൽ ചടങ്ങിന് മുന്നോടിയായി 4 കെട്ട് ബാൻഡ് ഷോ, നൃത്തനൃത്യങ്ങൾ, കവിതാപാരായണം, കോമഡി സ്കിറ്റുകൾ, ഗസൽ, കരോക്ക ഗാനമേള എന്നീ കലാപരിപാടികളും നടന്നു. വാസുദേവൻ വിളയൂർ രചന നിർവഹിച്ച് 10 കവിതകളുടെ സമാഹാരമായ മുരളികയുടെ CD പ്രകാശനം KP കേശവമേനോൻ ഹാളിൽ നടന്നു. മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ PV ഗംഗാധരൻ CD പ്രകാശന കർമ്മം നിർവഹിച്ചു. കവി PK ഗോപി CD ഏറ്റുവാങ്ങി.
വാസുദേവൻ വിളിയൂർ രചന നിർവഹിച്ച് ഷിഞ്ചിത് ഈണ നൽകിയ മുരളിക എന്ന സീഡിയുടെ പ്രകാശനം നടന്നു. 10 കവിതാ സമാഹാരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് മുരളിക. വാസുദേവൻ വിളിയൂരിന്റെ ഓരോ കവിതയും സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. ആദ്യത്തെ കവിത ഓഗിയെക്കുറിച്ചുള്ളതാണ്. ഓഗി ദുരന്തം മനുഷ്യ മനസ്സുകളിൽ ഏൽപ്പിച്ച മുറിവുകളെ കാവ്യവൽക്കരിക്കുകയാണ് ഈ കവിതയിലൂടെ. ഓരോ കവിതയും വ്യത്യസ്തതയാർന്ന പ്രമേയം കൊണ്ട് ശ്രദ്ധേയമാണ്. സീഡിയുടെ പ്രകാശനകർമ്മം മാതൃഭൂമി ഡയറക്ടർ പി വി ഗംഗാധരൻ നിർവഹിച്ചു. കവി പി കെ ഗോപി സിഡി ഏറ്റുവാങ്ങി. മനുഷ്യ വിചാരങ്ങളാണ് ഓരോ എഴുത്തുകാരനും തന്റെ തൂലികയിലൂടെ അവതരിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എഴുത്തുകാരിയോ കവിയോ കവിത്രിയോ സംഗീതത്തിനോ ആരുമായി പറയട്ടെ, അതെല്ലാം ഞാൻ കണ്ടത് മനുഷ്യ ഹൃദയമുള്ള ആളുകളാണ്. സാധാരണ മനുഷ്യരെക്കാൾ എത്ര ഉയർന്ന നിലവാരത്തിലുള്ള ആളുകളാണ്, പ്രത്യേക ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആണെങ്കിൽ അവരുടെ മനസ്സും അവരുടെ എല്ലാം വേറെ വേറെ ആയിരുന്നു. സാധാരണ ആളുകളെ പോലെ അവർ പെരുമാറുന്നുണ്ടെങ്കിൽ സാധാരണ ആളുകളല്ല. അവരുടെ മനസ്സിൽ നമ്മൾ കാണുന്നതിനേക്കാൾ എത്രയോ ഉയർന്ന ഓരോ കാര്യങ്ങളും അവരുടെ മനസ്സിൽ പകരുകയും അതിൻ്റെ ഇതിലൂടെയും ഒക്കെയാണ് വരുന്നത്. സ്ത്രീ വാർത്തകളും അത്തരത്തിലുള്ള അനുഭവം സംഭവിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് നാട്ടിലുണ്ടാക്കുന്നവർ പറ്റി കെ പി കേശവമേനൻ ഹാളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ ബാസി മലാപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. ഗായകൻ സുനിൽകുമാറും രോഷ്ണി മേനോനും ചേർന്നാണ് കവിതകൾ ആലപിച്ചിരിക്കുന്നത്. മുസ്തഫ അബ്ദുൽ നാസർ, മലയാള മനോരമ ചീഫ് ന്യൂസ് എഡിറ്റർ പി ജെ ജോഷോ, രാധാകൃഷ്ണൻ, മഞ്ചേരി ബാലകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും ഗോവിന്ദപുരം ലൈബ്രറി പ്രസിഡന്റുമായിരുന്ന വി ടി സുരേന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം ഗോവിന്ദപുരം ലൈബ്രറി ഹാളിൽ നടന്നു. നഗരാസൂത്രണ സമിതി ചെയർമാൻ എം സി അനിൽകുമാർ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. ഗോവിന്ദപുരം ലൈബ്രറി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ച വ്യക്തിയും ദീർഘകാലം പ്രവർത്തക സമിതി അംഗവും പ്രദേശത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന വി ടി സുരേന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം ഗോവിന്ദപുരം ലൈബ്രറി ഹാളിൽ നടന്നു. നഗരാസൂത്രണ സമിതി ചെയർമാൻ എം സി അനിൽകുമാർ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. ഏറ്റവും മനോഹരമായ രീതിയിൽ കോഴിക്കോട് മാത്രമല്ല കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ ആളുകൾക്കും വന്നു ചേരുവാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും നല്ല മഹത്തായ ഒരു കേന്ദ്രമായി ഇരവത്തുകുന്ന വി കെ കൃഷ്ണമേനോൻ സ്മൃതിവനം മാറ്റുന്നതിന് വേണ്ടി 1,31,00,000 രൂപയുടെ പ്രോജക്ടിന് അംഗീകാരം കിട്ടിക്കഴിഞ്ഞു. അതിന്റെ ആർക്കിടെക്ചറിനെ എല്ലാ രൂപരേഖയും വരച്ച് തയ്യാറാക്കി കഴിഞ്ഞു. അത് ടെൻഡർ വെച്ചു. അത് നല്ലൊരു കരാറുകൾ തന്നെ ആ പ്രവൃത്തി ഏറ്റെടുത്തു കഴിഞ്ഞു. സൈറ്റ് സീയിങ് ഗാലറി കോഴിക്കോട് നഗരം മുഴുവൻ കാണുവാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും നല്ലൊരു സൈറ്റ് സീയിങ് ഗാലറി. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും കൂടി ഇരുന്നുകൊണ്ട് വളരെ ഫ്രീ ആയിക്കൊണ്ട് സംസാരിക്കുന്നതിന്, ഓരോ ആളുകൾക്കും അവരവരുടെ കഴിവുകൾ സർഗശേഷികൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്പൺ എയർ സ്റ്റേജ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പ്രോജക്റ്റിലുണ്ട്. ചേമ്പിൽ വിവേകാനന്ദൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ വി ജനാർദ്ദനൻ, കൌൺസിലർ ടി പി ഷെമീന, പ്രസിഡന്റ് എം സി വിജയകുമാർ, സെക്രട്ടറി എം എം ജ്യോതികുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും കോഴിക്കോട് ജില്ലാ വാർത്തകൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്യാലക്കനുമായി വി മുരളീധരൻ എം പിയുടെ കൂടിക്കാഴ്ച. കേന്ദ്ര സർക്കാർ ഭരണം 4 വർഷം പൂർത്തീകരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. കരിഞ്ചോല ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണത്തിന് ഉന്നതതല സംഘത്തെ നിയോഗിക്കണമെന്ന് യു ഡി എഫ് ജില്ലാ കമ്മിറ്റി. മുഖ്യമന്ത്രി സ്ഥലം സന്ദർശിക്കണമെന്നും യു ഡി എഫ്. കേരളത്തിലെ ശക്തമായ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് എം കെ രാഘവൻ എം പി. ജൂൺ 19 ലോക വായനാ ദിനം. സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ജില്ലാതല വാരാചരണ പരിപാടികൾ. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളൻ പൂർണ്ണമാവുന്നു. നമസ്കാരം. ജില്ലാ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡിസൈൻഡ് വിത്ത് ദ ടച്ച് ഓഫ് ഗോഡ്, ചെമ്മനൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കേരള ആൻഡ് തമിഴ്നാടു, മോൾഡിംഗ് ട്രൂ സിറ്റിസൻസ്.